ഹലോ ഗൈസ്, വെൽക്കം ബാക്ക് ടു മൈ യൂട്യൂബ് ചാനൽ. അപ്പോൾ ഇന്ന് നമ്മൾ ചോക്ലേറ്റ് എക്സ്പ്ലോഷൻ ബോക്സ് ആണ് തയ്യാറാക്കാൻ പോകുന്നത്. നമുക്ക് ഈസി ആയിട്ട് അതെങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. സിമ്പിൾ ഐറ്റംസ്, വീട്ടിലുള്ള ഐറ്റംസ് മാത്രമേ യൂസ് ചെയ്തിട്ട് ഒരു ചാർട്ട് പേപ്പർ മാത്രമേ പുറമേ നിന്ന് വാങ്ങിക്കേണ്ട ആവശ്യമുള്ളൂ. അപ്പോൾ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇത് ഞാൻ ഗിഫ്റ്റ് പേപ്പറാണ്. അപ്പോൾ അതിനായിട്ട് വേണ്ട ഒരു സിസർ, പിന്നൊരു മൂടി. അപ്പോൾ ആദ്യം നമുക്ക് കുറച്ച് ഫ്ലവർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഫസ്റ്റ് നമ്മൾ പോകുന്നത്. അപ്പോൾ ഫ്ലേവറൊക്കെ പുറമേ നിന്ന് വാങ്ങിക്കുമ്പം കൂടുതൽ എക്സ്പെൻസ് ആവില്ല. വീട്ടിൽ നിന്ന് തന്നെ തയ്യാറാക്കാം. എന്തെങ്കിലുമൊക്കെ ഗിഫ്റ്റ് കിട്ടി, ഇതേപോലത്തെ ഗിഫ്റ്റ് പേപ്പർ ഉണ്ടാവും നല്ല ഭംഗിയുള്ള. അപ്പോൾ അതൊക്കെ ഇങ്ങനെ എടുത്ത് വെക്കുക. എന്നിട്ട് ഇതാ നമ്മളൊരു പാത്രത്തിൻ്റെ അടപ്പുകൊണ്ട് ജസ്റ്റ് ഒരു റൗണ്ട് വരച്ച് കൊടുക്കണം. എന്നിട്ട് നമുക്കത് കട്ട് ചെയ്തെടുക്കാം. ഇതേപോലെ റൗണ്ട് ഒരു പെന്നുകൊണ്ട് റൗണ്ടായിട്ട് വരച്ച് കൊടുക്കുക. എന്നിട്ട് ആ റൗണ്ടിലൂടെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. വളരെ സിമ്പിളായിട്ട് നമുക്ക് ഫ്ലേവർ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന മെത്തേഡാണ്. ഞാൻ ഇതെല്ലാം ഇതേപോലെ ഇങ്ങനെ വരച്ചെടുക്കുന്നുണ്ട്. ലാസ്റ്റ് ഇതെല്ലാം കൂടെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. നമ്മൾ ഈ റൗണ്ട് കട്ട് ചെയ്തത് ഇതിനി കത്രിക ഉപയോഗിച്ചിട്ട് വീണ്ടും റൗണ്ട് ആക്കിയിട്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കണം. ജസ്റ്റ് ഇതേപോലെ വീഡിയോയിൽ കാണുന്ന പോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. ഫുൾ റൗണ്ട് ആക്കിയിട്ട് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് കംപ്ലീറ്റ് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുക. കംപ്ലീറ്റ് ആയിട്ട് ഇതേപോലെ വീഡിയോ കാണുന്ന പോലെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കുക. ഇതേപോലെ കംപ്ലീറ്റ് ആയിട്ട് കട്ട് ചെയ്തെടുക്കാം. ഈ കട്ട് ചെയ്ത പോലെ തന്നെ എല്ലാം ഇതേപോലെ കട്ട് ചെയ്യാം. എന്നിട്ട് ഇത് ചെറിയതായിട്ട് മടക്കി മടക്കി എടുത്തിട്ട് ഫ്ലവർ ആക്കുകയാണ് ചെയ്യുക. അപ്പോൾ ഈ ഒരു മാല രൂപത്തിലാണ് നമുക്ക് കട്ട് ചെയ്താൽ കിട്ടുക. അപ്പോൾ ഇതേപോലെ നമുക്ക് എല്ലാം ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ട് വരാം. കട്ട് ചെയ്ത് ഇത് വെച്ചിട്ട് നല്ല രീതിയിൽ ഫ്ലവർ ആക്കി എടുക്കുക. കട്ട് ചെയ്തതിൻ്റെ ഒരു ഭാഗം വെച്ചിട്ട് ഇതേപോലെ ചെറുതായിട്ട് മടക്കി മടക്കി കൊടുക്കാം. ഒരു മൂന്നാല് ഫ്ലവർ അതെല്ലാം നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഫ്ലവർ ഉണ്ടാക്കാൻ തുടങ്ങാം. ഇതേപോലെ അതിൻ്റെ ഒരു അറ്റം വെച്ചിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതേപോലത്തെ സ്റ്റിക്കോ ഇല്ലോ ഇങ്ങനെയും മടക്കി ചുരുക്കി കട്ട് ചെയ്യാത്ത അതേപോലെ ചൂടുള്ള പോർഷനിൽ പോയിട്ട് എത്ര വീഴുന്നപ്പോൾ ഫ്ലവർ നമ്മൾ ചെക്ക് ആവും. ഇത് കട്ട് ചെയ്താൽ അത്രയും ഫ്ലവർ ആദ്യം റെഡിയാക്കി എടുക്കാം. നമ്മുടെ എല്ലാ ഫ്ലവറും ഇവിടെ സെറ്റായിട്ടുണ്ട്. നാല് ഫ്ലവർ നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം ലാസ്റ്റ് നമ്മളൊരു ഗം ഉപയോഗിച്ചിട്ട് അതിൻ്റെ സെൻറ്റർ പോർഷനിൽ കുറച്ച് ഗം ആക്കി കൊടുക്കാം. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ഒട്ടിച്ച് കൊടുക്കാം. ഇത് പോരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഒന്ന് സൂപ്പർ ഗ്ലൂവോ അല്ലെങ്കിൽ സാധാ ഗമ്മോ എന്തെങ്കിലും വെച്ചിട്ട് ഒട്ടിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മളുടെ ഫ്ലവർ ഉണ്ടാക്കുന്ന പരിപാടി ഇവിടെ സെറ്റായിട്ടുണ്ട്. നമ്മൾ നാല് ഫ്ലവർ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് എക്സ്പോഷർ ബോക്സിന് വേണ്ടിയിട്ടുള്ള ബോക്സ് തയ്യാറാക്കാം. അതിനായിട്ട് വളരെ ചെറിയ ചെറിയ സാധനങ്ങളായത് റേറ്റ് കുറച്ചുകൊണ്ടുള്ള സിമ്പിളായിട്ടുള്ള ഒരു ബോക്സാണ് നമ്മളിവിടെ പ്രിപ്പയർ ചെയ്യുന്നത്. അതിന് ചാർട്ട് പേപ്പറാണ് നമുക്കിവിടെ മെയിനായിട്ട് ആവശ്യമുള്ളത്. ചാർട്ട് പേപ്പറിന് 6-7 രൂപയേ വരുന്നുള്ളൂ. ഫ്ലവറെല്ലാം ഇതേപോലെ 4 ഒട്ടിച്ചെടുക്കാം. എല്ലാം ഇതേപോലെ ഒട്ടിച്ചെടുത്തതിന് ശേഷം നമുക്ക്
ഡെക്കറേഷൻ ബോക്സ് എന്നുള്ള ചാർട്ട് തയ്യാറാണ്. നമ്മളെ ഫ്ലവർ ഇവിടെ സെറ്റായിട്ടുണ്ട്. നെക്സ്റ്റ് നമുക്ക് അതിന് വേണ്ടി ചാർട്ട് എടുക്കാം. ഞാൻ ഫസ്റ്റ് ഇവിടെ പിങ്ക് കളറ് ചാർട്ടാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഏത് കളറ് വേണമെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാം കേട്ടോ. ഇതേ പിങ്ക് കളർ ചാർട്ട് ഫസ്റ്റ് അളവെടുത്തിട്ട് കട്ട് ചെയ്യണം. ഒരു ചാർട്ട് മതി കേട്ടോ, ചെയ്യാനും ചാർട്ട് തന്നെ ബാക്കിയുണ്ടാവും. നമുക്ക് ടോപ്പും അതേപോലെ രണ്ടും മൂന്നും ലെയറാക്കാനൊക്കെ ഒരു ചാർട്ട് തന്നെ ധാരാളമാണ്. ഞാൻ സ്കെയില് വെച്ചിട്ട് അളന്നിട്ടാണ് ഞാൻ കാണിച്ചു തരുന്നത് കേട്ടോ. ഇത്ര സെൻറ്റിമീറ്റർ നീളം, ഇത്ര സെൻറ്റിമീറ്റർ വീതിയിൽ കട്ട് ചെയ്തെടുക്കാണ്. നമ്മൾ കട്ട് ചെയ്തെടുത്തതാണ്. ഓരോ സൈഡും 10 സെൻറ്റിമീറ്റർ വീതിയില്, അതേപോലെ തന്നെ നിങ്ങൾക്ക് 12 സെൻറ്റിമീറ്റർ നിങ്ങളും വീതിയിലാണ് നമ്മൾ കട്ട് ചെയ്ത് വെച്ചത്. നമുക്ക് ജസ്റ്റ് ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുത്തെടുക്കാം.
അപ്പോൾ രണ്ട് മൂന്ന് മോഡൽ ഇത് ചെയ്യും. അപ്പോൾ ഏറ്റവും ഈസി ആയിട്ടുള്ള മെത്തേഡാണ് കാണിക്കുന്നത്. അല്ലെങ്കിൽ ഓരോ പോർഷൻ കട്ട് ചെയ്തിട്ട് ഒട്ടിക്കുന്ന ടൈപ്പും ഉണ്ട്. അപ്പോൾ ഇതാകുമ്പോൾ നമുക്ക് ഒട്ടിക്കൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് അളവെടുത്ത് വെട്ടിക്കൊടുത്തതിന് ശേഷം ഫോൾഡ് ചെയ്താൽ ഒരു ബോക്സ് ആയിട്ട് തന്നെ കിട്ടും. പിന്നെ കട്ട് ചെയ്ത് ബാക്കി ഇത്രയും ഒരു അര ഭാഗത്തിനടുത്തോളം നമുക്ക് ചാർട്ട് കിട്ടും. അതിൽ നമുക്ക് ടോപ്പ് പോർഷനും കൂടെ കട്ട് ചെയ്യാം. നമ്മൾ സിമ്പിളായിട്ട് ഒരു ബോക്സിനനുസരിച്ച് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് കട്ട് ചെയ്തതിനുള്ളിൽ നമുക്ക് ഒരു കട്ടിക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ചാർട്ട് അല്ലെങ്കിൽ എന്തെങ്കിലും ബോക്സോ ഒട്ടിച്ചു കൊടുക്കാം. ഞാനിവിടെ ഇൻവിറ്റേഷൻ ലെറ്ററിൻ്റെ നമ്മളെ ഉള്ളിലുണ്ടാകുന്ന കുറച്ച് കട്ടിയുള്ള പോർഷനിൽ അത് വെച്ചാണ് ഒട്ടിച്ചു കൊടുക്കുന്നത്. നിങ്ങൾക്ക് കാർഡ്ബോർഡിൻ്റെ കഷ്ണമോ അങ്ങനെ എന്തെങ്കിലും ഒട്ടിച്ചു കൊടുക്കാം. നമ്മളെ തിക്നെസ്സിന് വേണ്ടിയിട്ടാണ് ചാർട്ട് വീട്ടിന് അത്രയുള്ള കട്ടി വരുള്ളൂ. അപ്പോൾ ഒരു ബോക്സായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ടായിരുന്നു. ഇതേപോലെ അതിനനുസരിച്ചുള്ള അളവിൽ കട്ട് ചെയ്തെടുത്തിട്ടതിന് ശേഷം നമുക്ക് സെൻ്ററിൽ നാല് സൈഡിലായിട്ട് ഒട്ടിച്ചെടുക്കാം. ചാർട്ടിൻ്റെ നാല് സൈഡിലായിട്ട് ഒട്ടിച്ചതിന് ശേഷം നമ്മളിത് ഒരു കളർ പേപ്പർ വെച്ചിട്ട് കളറ് ഫോർ സൈസുള്ള കളർ പേപ്പറാണ്, അത് വെച്ചിട്ട് സൈസ് അനുസരിച്ച് നമുക്ക് ഈ ചാർട്ടിൻ്റെ മുകളിലായിട്ട് ഒട്ടിച്ചെടുക്കാം. ഈ ഒരു ചട്ടയാണ് നമ്മൾ ഒട്ടിച്ചെന്ന് കാണാതിരിക്കാൻ വേണ്ടി നല്ല കളർ, അതവിടെ ഗിൽറ്റോ ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാം കേട്ടോ.
അപ്പോൾ അതിൻ്റെ അളവിൽ കട്ട് ചെയ്തിട്ട് ഇതിൻ്റെ സെൻറ്ററിൽ നമ്മൾ ഒട്ടിച്ച ബോക്സിൻ്റെ കാർഡ്ബോർഡ് ബോക്സിൻ്റെ അവിടെ തന്നെ ഒട്ടിച്ചു കൊടുക്കാം.
നമ്മൾ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. നമ്മളെ ബോക്സിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പ് ഇവിടെ കംപ്ലീറ്റ് ആയി. നെക്സ്റ്റ് നമുക്ക് വേണ്ടത് ബോക്സിൻ്റെ ടോപ്പ് പോർഷനാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നെക്സ്റ്റ് ഇതേപോലത്തെ വീഡിയോ ആയിട്ട് നെക്സ്റ്റ് വരാം. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമ്മൾ എക്സ്പോഷർ ബോക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. സിമ്പിളായിട്ട് ഈസി ആയിട്ടുള്ള മെത്തേഡാണ്. നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.